ഹായ്, ഇന്ന് നമുക്ക് ഒരു ടി വിയുടെ കംപ്ലൈൻറ്റാണ് കിട്ടിയിരിക്കുന്നത്. OnePlus ആണ് ടി വി. ഇതിന് സ്പീക്കറിന് ചെറിയൊരു തകരാറാണ്. കസ്റ്റമർ പറഞ്ഞത് പതറിച്ച ഉണ്ടെന്നാണ് കംപ്ലൈൻറ്റ്. ഒരു സൗണ്ട് കേൾക്കുന്ന ടൈമിലൊക്കെ നല്ല പതറിച്ച ഉണ്ടെന്നാണ് പറയുന്നത്. നമ്മളപ്പം അത് നോക്കിയപ്പം സ്പീക്കർ നല്ല രീതിയിൽ സൈഡെല്ലാം പൊട്ടി ഡാമേജ് ആയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഒരു പതറിച്ച കാര്യങ്ങളൊക്കെ നമ്മുടെ ടി വിയിൽ വരുന്നത്. അത്യാവശ്യം 4 വർഷം അടുത്ത് പഴക്കമുള്ള ടി വിയാണ്. 4 വർഷം കൊണ്ട് സ്പീക്കർ ഇങ്ങനെ ആയിട്ടുണ്ട്. അപ്പം നമ്മൾ സ്പീക്കർ എന്തായാലും റീപ്ലേസ് ചെയ്തിട്ടുണ്ട്.